ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അമ്മച്ചിയുടെ കൂടെയുള്ള ഒരു ഈവനിങ് വോക്കാണ്. നടക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേ പിള്ളേർ രണ്ടുപേരും ഹെൽമെറ്റും സൈക്കിളും സ്കൂട്ടറും ഒക്കെ ആയിട്ട് അങ്ങ് ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് 2 പാർക്കുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. അപ്പോൾ തൊട്ടടുത്ത പാർക്കിൽ ഭയങ്കര ആൾക്കൂട്ടം, ഒത്തിരി പിള്ളേരും ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരിയും കൂടി ദൂരത്തേക്കുള്ള ഒരു പാർക്കിലേക്ക് പോകുന്ന വഴിയാണിത്. ഞങ്ങളുടെ ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു കോൺഫീൽഡാണ്. സ്വീറ്റ് കോൺ കൃഷിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ നാട്ടിലെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഞങ്ങൾക്ക് ഇതിലൂടെ നടക്കുമ്പോൾ കിട്ടുന്നത്. കണ്ടോ, പ്രാവുകളും കാക്കയൊക്കെ മറ്റേ സ്വീറ്റ് കോണിൻ്റെ ബാക്കിയുള്ളത് കഴിക്കാൻ വേണ്ടി എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വഴി ഇച്ചിരി ചെളിയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളങ്ങ് പോയി. നിങ്ങൾ പലപ്പോഴും ഈ സ്ഥലം ഇരിക്കും മുമ്പ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമായിരിക്കും. ഞങ്ങളുടെ 1-2 ഷോർട്സ് വീഡിയോയിൽ ഈ സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. ശരിക്കും ഇവിടെ വരുമ്പോൾ നാട്ടിൻപുറത്തെ പാടമില്ലേ, പാടത്ത് ഒക്കെ അവിടെ നടക്കുന്ന ഒരു പ്രതീതിയാട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളുടെ ചെറിയ പാർക്കിലേക്ക് എത്തിപ്പെട്ടു. ഇവിടെ ആവുമ്പോൾ അധികം ആരുമില്ല, ഇന്ന് ആരും തന്നെ ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിള്ളേർ ഓടി നേരെ പാർക്കിൻ്റെ അകത്തോട്ടേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. അവരവരുടെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവിടെ ആ പാർക്കിൻ്റെ അകത്തുള്ള ഒരു ചെടിയാണിത്. ചെടിയുടെ 1-2 കായ്കൾ താഴെ, 1-2 അല്ല, ഒത്തിരി കായ്കൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. കായയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിക്കും നാട്ടിലെ റംബൂട്ടാൻ പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ നിറച്ച് മുള്ളാണ്. തൊട്ട് കഴിഞ്ഞാൽ കുത്തിക്കൊള്ളുന്ന ആ ടൈപ്പ് ഒരു മുള്ളാണ് കേട്ടോ അതുമുള്ളത്. അപ്പോൾ ഇതാണ് ആ സാധനം. അതൊക്കെ ഇങ്ങനെ അമ്മച്ചീനെ കാണിച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ സൈഡിലേക്ക് നോക്കിയപ്പോൾ നല്ല ഭംഗി. ഇപ്പോൾ വെതർ മാറിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനി ഓട്ടമിലേക്ക് മാറുവാണല്ലോ. അപ്പം ഇവിടുത്തെ ഇനി കായ്കളുടെ സമയമാണ്. പൂക്കളൊക്കെ കഴിഞ്ഞ് കായ്കളുണ്ടാകുന്ന ഒരു സമയം കേട്ടോ. അപ്പോൾ ഒത്തിരി ഇങ്ങനെ കായ്ക്കളും ബെറീസ് ഉണ്ടായി കിടക്കുന്നു. ഇത് ചോക്ക് ബെറി എന്ന് പറയും കേട്ടോ ഈ സാധനം. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര അത്ഭുതമായി. അമ്മച്ചി ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നമ്മുടെ മുന്തിരി പോലെ കറുത്ത് നല്ല പഴുത്ത് കിടക്കുന്ന ചോക്ക് ബെറി ഇതിൻ്റെ പേര്. ഇത് സാധാരണ ആൾക്കാർ അങ്ങനെ അധികം കഴിക്കാറില്ല. ബേർഡ്സും അനിമൽസ്, റാബിറ്റ് അങ്ങനെയുള്ള അനിമൽസൊക്കെയും ബേർഡ്സൊക്കെയാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങൾ 1-2 എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു നല്ല പുളിയാട്ടോ ഇതിന്. അപ്പം അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു ഞങ്ങൾ കുറച്ച് നേരം. പിള്ളേർ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കണ്ടോ, കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഇലകളുടെയൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ളത് അമ്മച്ചി എത്തിപ്പിടിക്കുക. റോസയുടെ പൂവുണ്ടായി കഴിഞ്ഞതിന് ശേഷമുള്ള അതിൻ്റെ കായാണ് കേട്ടോ അതുമ്മേ ഉണ്ടായേക്കണത്. ഇങ്ങനെ ഒത്തിരി ഉണ്ടായി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അമ്മച്ചിക്ക് ഇലകളും പൂക്കളും ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളാണേ. അപ്പോൾ ഇങ്ങനെ നടന്ന് ഇതൊക്കെ കാണലായിരുന്നു കേട്ടോ ഞങ്ങളുടെ പരിപാടി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ വെറൈറ്റി കായകളും പൂക്കളൊക്കെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായി അമ്മച്ചി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവരിങ്ങനെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അകത്ത്. പിന്നെ അവരുടെ അടുത്തേക്ക് പാർക്കിൻ്റെ അകത്തോട്ട് കയറി ഞങ്ങൾ കുറച്ചു നേരം പിള്ളേരുടെ കൂടെ കളിയായിരുന്നു കേട്ടോ. ഇത് ചെറിയ പാർക്കാണെങ്കിലും നല്ല ക്ലീനാണ്. വേറെ ആൾക്കാരൊന്നും അധികം ഉണ്ടായിരുന്നില്ല ഈ പരിസരത്ത്. അങ്ങനെ ഈ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ചെറിയ സാധനങ്ങൾ 3-4 സാധനങ്ങളൊക്കെ കളിക്കാനുള്ളൂ എങ്കിലും ഞങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് കൂടുതൽ ഇഷ്ടം. അതൊക്കെ കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയായി.
പിന്നെ റോട്ടിലൂടെയുള്ള തിരിച്ചുള്ള വഴിയിലൂടെയുള്ള പൂവും ഇതൊക്കെ പറിച്ചെടുത്ത് കാണിച്ചു കൊടുക്കലും അതൊക്കെയായിരുന്നു പിള്ളേരുടെ പരിപാടി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്ര തുടർന്നു. ഇച്ചിരി പാടാണ് ഇതിൽ കൂടെ സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. സൈക്കിൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റില്ല, സൈക്കിൾ വെച്ച് തന്നെ കളിക്കണം എന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അതുകൊണ്ട് സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ അത് തിരിച്ചു കൊണ്ടുപോകാനുള്ള പുറപ്പാടിലാണ് ആള്. ഇതാണ് ഗ്രൗണ്ട്. നടക്കാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. ചെറിയൊരു വില്ലേജാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഒത്തിരി ട്രാഫിക് ഇല്ല, എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പാർക്കിലെ പരിപാടികളും കളികളും നടത്തൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് അവർ ചാനൽ. വീണ്ടും വേറൊരു വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നതാണ്. ബൈ ബൈ.